നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊട്ടായകര ചപ്ര തിരുവട്ടൂർ പുത്തമ്പരയിൽ അഗ്രി ഫാം. ഇവിടെ നില പ്രോഡക്റ്റ് ഇല്ലയോ? നില അന്നേരം വലിയൊരു ഫാമാണ്. നമ്മൾ സെക്ഷൻ ബൈ സെക്ഷനായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതിന് കോൺടാക്ട് നമ്പർ കൊടുക്കാം. അന്നേരം അതേ വിളിച്ചാൽ മതി. ഏത് കാര്യങ്ങളും സംശയങ്ങളും അതേപോലെ തന്നെ പ്രോഡക്റ്റുകൾക്കും എല്ലാത്തിനും വിളിച്ചാൽ മതി, കിട്ടും. അന്നേരം നമ്മൾ ഇന്ന് ഇവിടുത്തെ ആടിൻ്റെ വിശേഷങ്ങളാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അന്നേരം വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം വിലയേറിയതാണ്, തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അന്നേരം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ എത്ര ആളുണ്ട് ചേട്ടാ? 40 ആൾ. ജയൻ. അന്നേരം ജയൻ ചേട്ടൻ ഇവിടെ വന്ന സ്ഥലം? എൻ്റെ സ്ഥലം ഇവിടെ തന്നെ. ഇവിടെ തന്നെ. അന്നേരം ഏതൊക്കെ ആടുകളാണ് ഇവിടെ ഉള്ളത്? ഇവിടെ ബീറ്റിൽ, സിരോഹി, മലബാറി, കരോളി എല്ലാം ഉണ്ട്. എല്ലാവരും ഉണ്ട്. നമുക്ക് ഇവിടെ ഏത് പർപ്പസിനായി? മീറ്റാണോ അതോ പാലാണോ അതോ കുട്ടികളെ വിൽക്കുകയാണോ? എങ്ങനെ? ഇതുവരെ ഞങ്ങൾ അങ്ങനെ വിറ്റിട്ടില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് കുട്ടികളെ വിൽക്കുന്നത് നിർത്താൻ വേണ്ടി വലിയൊരു ഷെഡ്യൂൾ ഇങ്ങോട്ട് മാറ്റിയതാ. അന്നേരം കുട്ടികളെ തന്നെ ആയിരിക്കും അല്ലേ ഉദ്ദേശങ്ങൾ? അന്നേരം ഇപ്പം ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി? ഇത് 2 കൊല്ലമായി. അന്നേരം നമ്മൾ ഇതിനകത്ത് ആദായം എടുത്ത് വരുന്നതേ ഉള്ളൂ. ഇവിടെ ക്രോസിംഗ് ഉണ്ടോ? മീറ്റിംഗ് ഉണ്ടോ? ഇല്ല, ഇവിടെ താടിനേ ഉള്ളൂ. അന്നേരം മുട്ടൻ ഇവിടെ ഉണ്ട്. അതേതായന? അത് സിരോഹി. അന്നേരം ഇവരെ കൂട്ടിയിട്ട് തന്നെ വളർത്തുന്നത് അതോ തുറന്നു വിടാറുണ്ടോ? ഒന്നും തുറന്നിട്ടില്ല. അതല്ല, ഈ കോമ്പൗണ്ടിനകത്ത് നിൽക്കും, അല്ല തീറ്റാനായിട്ട് വെളിപ്പെടുത്തില്ല. ഇല്ല. അന്നേരം ഇവർക്ക് എന്തൊക്കെയാണ് തീറ്റ കൊടുക്കുന്നത്? അവർക്ക് രാവിലെ പുല്ല് വെട്ടിയിട്ട് കൊടുക്കും. രാവിലെ പശുവിന് കൊടുക്കുന്നതാണ് തന്നെ ഫീഡ് ഇവർക്കും ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരോടൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുക. പ്രത്യേകിച്ച് കള്ളികൾ തിരിച്ചിട്ടുണ്ടെങ്കിലും തുറന്നു വിട്ടേക്കുക. എല്ലാവരും തുറന്നു വിട്ടേക്കുക. കുട്ടികളെയും എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു വിട്ടേക്കുക. ഈ ഇവരുടെ പാല് നമ്മൾ എടുക്കാറുണ്ടോ അതോ കുട്ടികൾക്ക് കൊടുക്കത്തേ ഉള്ളൂ? പാൽ എടുക്കാറുണ്ട്. കൊടുക്കാറുണ്ട്. ആടിൻ്റെ പാലിന് വില കൂടുതലല്ലേ? അന്നേരം ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. അന്നേരം ഈ ആട് പിന്നെ നമ്മൾ എത്ര എണ്ണത്തിൽ തുടങ്ങിയതാ? ഇത് 10 എണ്ണമായിരുന്നു. പിന്നെ അതിൽ നിന്ന് 40 എണ്ണമായി. ഈ പുല്ലല്ലാതെ ഈ ആടിന് ഇഷ്ടമല്ലേ ഈ പ്ലാവലയൊക്കെ അങ്ങനെയൊക്കെയുള്ള കൊടുക്കാറുണ്ട്? എല്ലാം കൊടുക്കാറുണ്ട്. തോലൈറ്റം എല്ലാം കൊടുക്കാറുണ്ട്. ഇവർക്ക് സപ്ലിമെൻ്റ് ആയിട്ട് മരുന്നുകൾ ഇവർക്ക് വല്ല അസുഖങ്ങളോ അങ്ങനെ വല്ലതും വരാറില്ല? ഇല്ല. ചുമ അങ്ങനെയുള്ള ഒരു അസുഖങ്ങൾ. ഇവർക്ക് ഇഞ്ചക്ഷനൊക്കെ ഉണ്ടോ? ഇല്ല, ഞങ്ങൾ ഇഞ്ചക്ഷൻ ഒന്നും എടുത്തിട്ടില്ല. സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു, ഒരു കുഴപ്പമില്ല. ഒരു പ്രസവത്തിൽ ഒരു കുട്ടികളെ ഉള്ളോ? ഒന്നുള്ളതുണ്ട്, രണ്ടുള്ളതുണ്ട്. രണ്ടൊക്കെ വരുന്നുണ്ട്. 2 കൂടുതൽ വന്നിട്ടില്ല. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നല്ല ഭംഗിയായിട്ടാണ് കൂടുകൾ ചെയ്തേക്കുന്നത്. അതുമാത്രമല്ല, ഈ ഡ്രെയിനേജ് നല്ല ഭംഗിയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് ഷീറ്റായിട്ടേക്കുന്നില്ലേ? പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് ഇത് നശിക്കത്തില്ല. മറ്റേ ഇരുമ്പായിരുന്നെങ്കിൽ തുരുമ്പിച്ച് പോയനെ. അതായത് കൊള്ളാം സംഭവം എന്ന് പറഞ്ഞാൽ വേസ്റ്റ് എല്ലാം ഒരിടത്ത് തന്നെ വന്ന് ഡിപ്പോസിറ്റായി മാറും. അതിൻ്റെ താഴെ കോഴികളും. അതിന് സ്ഥലം മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്. ആട്, ഡ്രെയിനേജ്, അതിൻ്റെ താഴെ വൃത്തിയുള്ള കോഴിക്കൂട്. അതിൽ മറ്റ് സ്മെല്ലുകളോ ഒന്നും ഉണ്ടാകത്തില്ല. പരിസരത്ത് യാതൊരു ദോഷവും ആർക്കും ഉണ്ടാവാത്ത രീതിയിൽ നല്ല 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 ഭംഗിയായിരിക്കുന്നത്. അതിൽ ആടിൻ്റെ ഒരു സെക്ഷൻ വളരെ വൃത്തിയായിട്ടാണ് ചെയ്തേക്കുന്നത്. അതായത് കൂടുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കണ്ട് ഇതൊരു നല്ലൊരു സിസ്റ്റമാണ്. മേളി ആട് അത് ഓരോ കള്ളിയായിട്ട് സെക്ഷൻ ബൈ സെക്ഷനായിട്ട് തിരിച്ച് താഴെ അവരുടെ ഡ്രെയിനേജിന് പോകാനുള്ള ഈ വേസ്റ്റുകൾ പോകാൻ വേണ്ടിയുള്ള ഷീറ്റ് ഇട്ടേക്കുന്നു. അത് താഴെ പോകുന്നു. അതിൻ്റെ താഴെ നാടൻ കോഴികളെ ഇട്ടേക്കുകയാണ്. അന്നേരം അതിനകത്തൊരു മൂത്രമാവട്ടെ ഒന്നും നനവോ ഈർപ്പോ ഒന്നും ഉണ്ടാകത്തില്ല. അത്രയ്ക്കും വൃത്തിയായിട്ടാണ് ഈ ഫാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.